ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഡീച്ചസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടിയും ആരോഗ്യത്തോടുകൂടിയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, നമുക്ക് ഇൻ്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യത്തെ പറ്റിയിട്ടാണ്. എല്ലാവരും തന്നെ ഇൻ്റർകോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ട് കഴിയുമ്പോഴേക്കും നമ്മളെല്ലാവരും ആ ഒരു സ്പേം സെൽസ് ഫുള്ളായിട്ട് ശരീരത്തിനകത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോളം ബെഡിൽ കിടക്കാനായിട്ട് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുണ്ട്. ചിലവരൊക്കെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെയ്യുന്നൊരു കാര്യം വാഷ്റൂമിൽ പോവുക, പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ചെയ്യുക, പിന്നെ അവരുടെ ആയിട്ടുള്ള കാര്യങ്ങളിപ്പോൾ ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളൊരു ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞതിന് ശേഷം അതല്ലെങ്കിൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഷുവറായിട്ടും അതായത് മസ്റ്റായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് യൂറിനേഷൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഒരു വീഡിയോ ആയിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടുമിക്ക സ്ത്രീകളും ചിലപ്പോൾ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മുടെ ബ്ലാഡർ എംപ്റ്റി ആക്കും. അതായത് യൂറിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിക്ക് നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മളെ ബ്ലാഡർ ഫുള്ളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂറിൻ പിടിച്ചു വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഫിസിക്കൽ കോണ്ടാക്റ്റിലോട്ട് ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലാഡർ ക്ലീൻ ചെയ്യും, എംപ്റ്റി ചെയ്യും. ബ്ലാഡർ എംപ്റ്റി ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ യൂറിനേറ്റ് ചെയ്തത് പുറത്തേക്ക് കളയും. അതിനുശേഷം ഒട്ടുമിക്ക ആളുകളും തന്നെ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞതിന് ശേഷം യൂറിനേറ്റ് ചെയ്യാറില്ല. നമ്മൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് പോയിട്ടുള്ളവർ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിലെ ബെഡിൽ അങ്ങനെ തന്നെ നമ്മൾ കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഏത് പൊസിഷനിലാണോ നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്യുന്നത് ആ ഒരു പൊസിഷനിൽ കിടക്കാനല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കംഫർട്ടബിളായിട്ട് ബെഡിലൊന്നും നീണ്ടു നിവർന്ന് കിടക്കുക. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് അങ്ങനെ തന്നെ കിടക്കാനായിട്ട് ഡോക്ടേഴ്സ് പറയാറുണ്ട്. അതിനുശേഷം ഒട്ടുമിക്ക ആളുകളും യൂറിനെ ബാത്റൂമിൽ പോയിരുന്നു ഫ്രഷ് ആയി ഒരു പാർട്ട് മാത്രം ക്ലീൻ ചെയ്തിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ ആ ഒരു സമയത്തിന് മുമ്പ്, ഫിസിക്കൽ കോണ്ടാക്റ്റിന് മുമ്പ് നിങ്ങൾ യൂറിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ യൂറിനേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടുപേരുടെ പ്രൈവറ്റ് പാർട്സാണ്. തമ്മിൽ ചേരുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബാക്ടീരിയൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, ഈ ഒരു ഇൻഫെക്ഷൻസ് നമ്മുടെ യൂറിനേഷൻ നടന്നിട്ടില്ല എങ്കിൽ സ്ത്രീകളുടെ മൂത്രനാളിയിലോട്ടും അതുവഴി ആ ഒരു ബ്ലാഡറിലോട്ടും കിഡ്നിയിലോട്ടും എത്തുന്നതിന് ഇത് കാരണമാകുന്നു. നമ്മൾ മസ്റ്റായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരുഷൻ്റെ മൂത്രനാളി സ്ത്രീയിലേക്കാളും വളരെയധികം, സ്ത്രീയുടെ മൂത്രനാളി ചെറുതും പുരുഷൻ്റെ മൂത്രനാളി ഒരു ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നതിനായിട്ടുള്ളൊരു ഗ്യാപ്പ് വലുതുമാണ്. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് സ്ത്രീകൾക്ക് ഇൻഫെക്ഷൻ വരാനായിട്ടുള്ള ചാൻസസ്, മൂത്രനാളിയിലേക്ക് ഇൻഫെക്ഷൻ വരാനായിട്ടുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. യൂറിനറി ഇൻഫെക്ഷൻ നമുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവർക്കും യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ട് തുടരെ തുടരെ വന്നു പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിയും അത് ഡിഫിക്കൾട്ട് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റു പല പാർട്സിലോട്ടും ഇതെങ്ങനെ പോയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി ഡിഫിക്കൾട്ട് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഫിസിക്കൽ കോണ്ടാക്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു കോണ്ടാക്റ്റിന് മുൻപ് യൂറിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ തന്നെയും ആ ഒരു കോണ്ടാക്റ്റ് കഴിഞ്ഞതിന് ശേഷവും ആ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ബെഡിൽ കിടന്ന് എഴുന്നേറ്റതിന് ശേഷവും നിങ്ങൾ മസ്റ്റായിട്ട് യൂറിനേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഇൻഫെക്ഷൻ വരുന്നത് തടയുന്നതിന് അത് കാരണമാകും കേട്ടോ. പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടൻസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരാറുണ്ട്. ഫേക്ക് ഐഡിയ ഒരു എന്താ പറയുക, ഡ്രാഗൺ ഈഗിൾ എന്നോ അങ്ങനെ ഡെസേർട്ട് ഈഗിൾ അങ്ങനെയുള്ള പേരിൽ വളരെ ഫേക്ക് ആയിട്ടുള്ള ഐഡിയിൽ നിന്ന് നമ്മൾ സ്ത്രീകൾക്ക് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അസഭ്യങ്ങളാണ് വരുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഇതറിയാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് പാർട്ടിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യുമ്പോഴേക്കും എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര രീതിക്ക് സഭ്യമായിട്ടുള്ള രീതിയിലുള്ള ഭാഷകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരിക്കലും വൾഗറായിട്ടുള്ളൊരു ഭാഷ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പേരെഴുതിയിട്ട് ഈ ആളെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് ഞാനല്ല ആ കമൻറ്റിൽ ഇട്ടിരിക്കുന്ന ആളെ, ഇപ്പോൾ ഞാൻ എൻ്റെ പേര് ഐശ്വര്യ എന്നാണെങ്കിൽ നിന്നെ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ്, അതല്ലെങ്കിൽ ഇപ്പം ഞാനല്ല എങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ മറ്റുള്ള കുട്ടികളെന്തെങ്കിലും
പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ പേര് മെൻഷൻ ചെയ്തിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞിട്ട് വളരെ വൾഗറായിട്ടുള്ള രീതിക്ക് നമ്മുടെ ആ ഒരു ചാനലിനെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെയുള്ള കമൻറ്റ്സ് ഇടുന്നവരുണ്ട്. ഞാൻ ഒരുപാട് വരുന്ന മെസ്സേജസ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള മെസ്സേജസ് വരികയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ മെസ്സേജ് വായിച്ചു പോകരുത്. നിങ്ങളുടെ ആ ഒരു ദിവസം തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോകും അവരുടെ ഒരു മെസ്സേജ് വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന ഇന്ന നമുക്കൊന്ന് വായിക്കാം, ഫസ്റ്റ് ലൈൻ വായിക്കുമ്പോൾ തന്നെ അറിയാം ഇത് വൾഗറാണെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക. ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഒരിക്കലും അത് കണ്ടിന്യൂ ആയിട്ട് വായിക്കരുത്. കാരണം ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ചൊന്ന് ഒന്നും ഡിഫിക്കൽട്ട് നേരിടുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്നവരുണ്ട്, എന്നോട് സംശയം ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു തരത്തിലുള്ള ഒരു കണ്ടൻറ്റിനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വൾഗറായിട്ടുള്ള ആക്ടിവിറ്റീസിനെ ഒന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന ഇന്ന കമൻസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡിലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് തവണ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഫോൺ നമ്പർ നിങ്ങൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നത്. ഒരുപാട് പേര് അങ്ങനെ ഫോൺ നമ്പേഴ്സ് എക്സ്ചേഞ്ച് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് അത് ചെയ്യാതിരിക്കുക. കാരണം അത് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷൻ നോക്കുന്ന ഒരുപാട് ഫ്രോഡുകളുണ്ട്, ഒരുപാട് ഫേക്ക് ഐഡീസ് ഉണ്ട്. അവരെ നിങ്ങളുടെ ഫോൺ നമ്പർ മിസ്യൂസ് ചെയ്യാനായിട്ട് അത് കാരണമാകും. നിങ്ങൾ മറ്റൊരാൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ ഒരു ഫ്രണ്ടിനായിരിക്കും. കമൻറ്റ് സെക്ഷൻ വഴി ഒരുപാട് പേര് പരസ്പരം ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, എനിക്കറിയാം. നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് ഞാൻ കാണാറുണ്ട്, ഡീറ്റെയിൽസ് ചോദിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് നമ്മൾ ഈ കമൻറ്റ് സെക്ഷൻ വഴി നമ്മൾ കൂട്ടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ആ ഒരു ഫോൺ നമ്പർ നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോഴേക്കും നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രശ്നം വേറൊരു തരത്തിലോട്ട് ചിലപ്പോൾ മാറും. ആ ഒരു ഫോൺ നമ്പേഴ്സ് ഇതുപോലെയുള്ള ഫേക്ക് ഐഡീസ് യൂസ് ചെയ്യുന്നവർക്കാണ് കിട്ടുന്നതെങ്കിൽ അത് വളരെയധികം പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാക്കും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഫോൺ നമ്പർ എക്സ്ചേഞ്ച് ചെയ്യാതിരിക്കുക. മറിച്ച് നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഐഡിയോ ഇൻസ്റ്റാഗ്രാം ഐഡിയോ അയച്ചു കൊടുത്താലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഒരു ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് അവരെന്തൊക്കെയോ നമ്മൾ ചെയ്യുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ആരും വഴക്ക് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. സംശയങ്ങൾക്കെല്ലാം ഞാൻ റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ഓർക്കുക, രണ്ട് കുഞ്ഞു കുട്ടികളാണ് എനിക്കുള്ളത്. ഏകദേശം കമൻസിലെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും കമൻസിന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ അഗൈൻ ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക, ഞാൻ കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.